Assalamualaikum friends, Dalgona coffee ആണ് ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്. നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ഇതിനായി ഞാൻ ഒരു ഗ്ലാസ് പാൽ എടുത്തിട്ടുണ്ട്. പിന്നെ നെസ്കഫേൻ്റെ കോഫി പൗഡർ ആണ്. പിന്നെ ഷുഗർ ആണ്. ഇത് ഇത്രയുമാണ് വേണ്ട ഇൻഗ്രീഡിയൻസ്. ഇത് നമുക്ക് സ്പൂൺ യൂസ് ചെയ്തും ട്രൈ ചെയ്യാം. പിന്നെ വിസ്ക് യൂസ് ചെയ്തും ട്രൈ ചെയ്യാം. പിന്നെ ബ്ലെൻഡർ യൂസ് ചെയ്യാം, ബീറ്റർ യൂസ് ചെയ്യാം. ഞാൻ ഈ രണ്ട് മെത്തേഡാണ് കാണിക്കുന്നത്. നെസ്കഫേൻ്റെ കോഫി പൗഡറാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. 1 ടീസ്പൂൺ കോഫി പൗഡർ ഇട്ട് കൊടുത്താൽ 1 ടീസ്പൂൺ ഷുഗർ ഇട്ട് കൊടുക്കുക. അതാണ് ഇതിൻ്റെ മെഷർമെൻറ്റ്. അപ്പോൾ ഞാനിവിടെ കുറച്ച് കൂടുതൽ അളവിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് ടീസ്പൂൺ കൂടുതൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഷുഗർ അതേ അളവിൽ നിങ്ങൾ ഇട്ട് കൊടുക്കുക. അപ്പോൾ 4 ടേബിൾ സ്പൂണാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ 4 ടേബിൾ സ്പൂൺ ഷുഗർ ഇട്ട് കൊടുക്കുക. ഞാൻ കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. കയ്പ്പ് ഫീലാവും, അതുകൊണ്ടാണ്. കോഫി അല്ല, സോ കയ്പ്പ് ഫീലാവാണ്ടിരിക്കാനാണ് ഞാൻ കുറച്ച് കൂടുതൽ ഷുഗർ ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. നല്ലപോലെ മെൽറ്റ് ചെയ്യുക. സ്പൂൺ യൂസ് ചെയ്ത് ഷുഗറിനൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. സ്പൂണ് തന്നെ യൂസ് ചെയ്ത് മിക്സ് ചെയ്ത് ഇതുപോലെ ആക്കിയെടുക്കാൻ പറ്റും. ഞാൻ വിസ്ക് യൂസ് ചെയ്ത് കാണിക്കുന്നുണ്ട്. നല്ലപോലെ ബീറ്റ് ചെയ്താൽ മതി, നമുക്കിതുപോലെ കിട്ടിക്കോളും. കുറച്ചും കൂടി നല്ലപോലെ ബീറ്റ് ചെയ്തെടുക്കുക. വിസ്ക് യൂസ് ചെയ്യുന്നവരാണെങ്കിലും സ്പൂൺ യൂസ് ചെയ്യുന്നവരാണെങ്കിലും ഇതുപോലെ തന്നെ ബീറ്റ് ചെയ്തെടുത്താൽ മതി. ഇതുപോലെ തിക്കായിട്ട് വേണം നമ്മൾ ബീറ്റ് ചെയ്തെടുക്കാനുള്ളത്. ബീറ്ററൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഇത് പെട്ടെന്ന് കിട്ടുന്നതാണ്. നമ്മളിങ്ങനെ വിസ്ക് യൂസ് ചെയ്യുമ്പോൾ കുറച്ച് ഡിലേ ആകും, അത്രയേ ഉള്ളൂ. ഞാനിതിനെ പൈപ്പിംഗ് ബാഗിലോട്ടേക്ക് മാറ്റുന്നുണ്ട്. ഡയറക്റ്റായിട്ട് സ്പൂൺ യൂസ് ചെയ്ത് തന്നെ നമുക്ക് പാലിൻ്റെ മേലെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ചോക്ലേറ്റ് സിറപ്പൊക്കെ കൊണ്ട് ഞാൻ ഡെക്കറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഡാൽഗോണ കോഫി റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, ഈസിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. സോ താങ്ക് യു.